ഇങ്ങനൊക്കെ തന്നെ ഇന്റർവ്യൂവിന് വിളിക്കുമ്പോ വരിക. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ വന്നതിൽ. എന്നെ കൊറേ ആയിട്ട് വിളിക്കുന്നു, പക്ഷെ ഈ പറഞ്ഞ ഓരോ കാര്യം ഞാൻ മിക്കവാറും ഇവിടെ കാണൂല. എന്തെങ്കിലും പ്രോഗ്രാമോ കാര്യങ്ങളോ ഉള്ളപ്പോഴായിരിക്കും കൊച്ചിയിൽ വരിക, ഇല്ലെങ്കിൽ ഞാനും മഹേഷും കൂടെ ഫ്ലാറ്റിൽ ഇരുന്നിങ്ങനെ വെറുതെ ഇരിക്കേണ്ടി വരും. കാരണം ഇവിടെ ഉള്ള ഫ്രണ്ട്സ് സജിത്തും സുജിത്തും എന്നെക്കാട്ടിലും 100 ഇരട്ടി ബിസി. പിങ്കിക്ക് എന്നും ബ്രൈഡ്, അസിസ്റ്റന്റ് നീതിന് എന്നും വർക്ക്, ജോലി ഇല്ലാത്ത എനിക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാനും മഹേഷും കൂടെ മുഖത്ത് നോക്കി ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് ശരിക്കും ഞങ്ങൾ പ്രോഗ്രാം ഒന്നും ഇല്ലെങ്കിൽ നാട്ടിൽ പോവുക ചെയ്യാം. എന്തെങ്കിലും കാര്യങ്ങൾ ഒരുമിച്ച് മൂന്നാല് കാര്യങ്ങൾ വരുമ്പോൾ ഇങ്ങോട്ടേക്ക് വരും. അതാണ് അടുത്ത ഒരു 5 വർഷത്തിനുള്ളിൽ ഇത്ര സിനിമ ചെയ്യണമെന്നോ അല്ലെ ഇന്ന ഇന്ന ആൾക്കാരുടെ കൂടെ ചെയ്യണമെന്നോ ഇന്ന ഡയറക്ടറുടെ കൂടെ ചെയ്യണമെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടോ? ഓക്കെ, എനിക്ക് സത്യൻ അന്തിക്കാട് സാറിന്റെ പടം ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ്. അദ്ദേഹത്തിന്റെ മൂവീസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. സത്യൻ സാറിനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ വിളിക്കുന്നില്ലേ, എന്നെ വിളിക്കുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. കാരണം ഡയമണ്ട് നെക്ലേസ് ഒക്കെ കഴിഞ്ഞപ്പം സാറ് ലാൽജോ സാറിനോടും എന്നോടും ഒക്കെ വിളിച്ച് പറഞ്ഞു. ഒരു പ്രിയദർശൻ സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തെ എപ്പോഴോ കണ്ടപ്പോ ഒപ്പത്തിന്റെ സിനിമയിൽ ഞാൻ ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സാറ് പറഞ്ഞു തലേണ മന്ത്രം സാർ ഈ കാലഘട്ടത്തിലാണ് എടുത്തിരുന്നതെങ്കിൽ ഉർവശി ചേച്ചിന്റെ ക്യാരക്ടർ ഞാൻ അനുവിനെ കൊണ്ട് ചെയ്യിപ്പിച്ചേനെ എന്ന് പറഞ്ഞപ്പം അതെനിക്ക് ഭയങ്കര ക്രെഡിറ്റ് ആയിരുന്നു. അത് തന്നെ ഉർവശി ചേച്ചിയും പറഞ്ഞിട്ടുണ്ട്, അനുവിന്റെ ക്യാരക്ടർ കാണുമ്പം എന്റെ പല ക്യാരക്ടേഴ്സും ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞത് ചേച്ചി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതും ഭയങ്കര ഇതായി. അപ്പൊ ഞാൻ ചേച്ചിനോട് പറഞ്ഞു സത്യൻ സാറും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഓ സത്യൻ സാറും പറഞ്ഞിട്ടുണ്ട്, അപ്പൊ കറക്റ്റാണ്. അപ്പൊ എനിക്ക് ഉർവശി മാമിന്റെ കൂടെ ഭയങ്കര ആഗ്രഹമാണ് അഭിനയിക്കാൻ, സത്യൻ അന്തിക്കാട് സാറിന്റെ കൂടെ വർക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെ കുറെ ആൾക്കാരുണ്ട്, ശോഭന മാം, ഇവരൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ കൂടെ അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് വർക്ക് ചെയ്യാത്ത ആർട്ടിസ്റ്റുകളും പുതിയ പുതിയ ഡയറക്ടേഴ്സും ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരുടെ കൂടെ അഭിനയിക്കണമെന്നും അവരുടെ വർക്കിൽ ഒരു ഭാഗമാകണം എന്നൊക്കെയുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്. ഓരോ സെറ്റും ഓരോ അനുഭവങ്ങളാണ്. വെറുതെ അങ്ങനെ പടം ചെയ്യാറുമില്ല. വായിക്കുമ്പോ ഒരു ഇത് കൊള്ളാം, അങ്ങനെ തോന്നുന്ന സാധനങ്ങളാണ് ശരിക്കും ചെയ്യുന്നത്. അത് ചിലപ്പോ വേണമെങ്കിൽ ഒന്ന് മാറ്റി പിടിക്കാന്നൊക്കെ തോന്നുന്നുണ്ട്. കാരണം എനിക്ക് തന്നെ അയ്യോ കുറെ സമയം ആവുന്നല്ലോ എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ എന്നാലും അങ്ങനെ തോന്നുന്ന ഒരു സാധനം ആയിരിക്കും ചിലപ്പോ ചെയ്യുമ്പോ നമുക്കൊരു ഇതുണ്ടാവാന്നാണ് തോന്നുന്നത്. ഇതുവരെയും അങ്ങനെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇനി അറിഞ്ഞുകൂടാ, ചിലപ്പോ നാളെ വെറുതെ ഇരിക്കുമ്പോഴത്തേന് ഇപ്പടം വന്നോ എന്നാ ചെയ്യാം, ഓക്കെ അങ്ങനെ ഞാൻ ചെയ്യുമായിരിക്കും. ഓരോ സിനിമ കഴിയുമ്പോഴും പ്രതിഫലം കൂട്ടി വാങ്ങാറുണ്ടോ? പ്രതിഫലം കൂട്ടി വാങ്ങാറും കുറച്ച് വാങ്ങാറും ഒക്കെ ഉണ്ട്. അത് ഡിപ്പെൻഡ്സ് ഓൺ, ചിലപ്പോ നമുക്കൊരു മൂവി ചിലപ്പം വളരെ നല്ല മൂവി ആയിരിക്കും, നമ്മുടെ ക്യാരക്ടർ ഭയങ്കര രസമായിരിക്കും, പക്ഷെ അവർക്ക് അത്ര ബഡ്ജറ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം കുറച്ചിറങ്ങും. കാരണം നമുക്ക് ചിലപ്പോൾ ഗുണം കിട്ടുന്നതായിരിക്കും. ഇവിടെ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്തത് നമുക്ക് കൂട്ടാൻ പറ്റുമായിരിക്കും. അത് ഡിപ്പെൻഡ്സ് ഓൺ കഥ, സ്ക്രിപ്റ്റ്, ടീം. എന്നാൽ പോലും ഭയങ്കരമായിട്ട് കുറച്ചും ഭയങ്കരമായിട്ട് ഒറ്റയടിക്ക് കൂട്ടിയും അങ്ങനെയൊന്നുമില്ല. 5-6 വർഷം കൊണ്ടാണെങ്കിൽ പോലും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെ തന്നെയാണ്, അത്രേ ഉള്ളൂ. ചില്ലാണ് പിന്നെ നമുക്ക് പോക്ക് വേണം, അവരുടെ കാര്യം നടക്കണം. അതെ, അത്രേ ഉള്ളൂ. അങ്ങനെ കാര്യങ്ങളെല്ലാം വളരെ ഗംഭീരമായിട്ട് സന്തോഷമായിട്ട് നടക്കട്ടെ. ഓൾ ദി വെരി ബെസ്റ്റ് അനു, ആൻഡ് താങ്ക് യു സോ മച്ച് ഫോർ യുവർ ടൈം. താങ്ക് യു സോ മച്ച്.